ഹായ് ഹലോ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഒരു മുട്ടൻ ഫേസ് പാക്കാണ്, സോറി മുട്ട ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ മുട്ട ഫേസ് പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ്. കാരണം നമ്മുടെ സ്കിന്ന് നല്ല ടൈറ്റൻ ആവാനും അതുപോലെ നല്ല സോഫ്റ്റ് ആവാനും ഒക്കെ ഈ ഒരു മഴക്കാല സീസണിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും മുട്ട ഫേസ് പാക്ക് എന്ന് പറയുമ്പോൾ മുട്ടയുടെ സ്മെല്ലൊക്കെ ഉണ്ടാവും, ഇത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കംഫർട്ട് ആവില്ല എന്നൊക്കെ വിചാരിക്കും അല്ലേ. പക്ഷേ ഇതൊട്ടും ഡിസ്കംഫർട്ട് ഉണ്ടാവില്ല, നല്ല അടിപൊളി ഫേസ് പാക്കാണ്. സ്കിന്ന് നല്ലപോലെ ടൈറ്റൻ ആവാനും അതുപോലെ നല്ല സോഫ്റ്റ് ആവാനും ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മുട്ട ഫേസ് പാക്കാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഈ ഒരു മൺസൂൺ സീസണിൽ നമ്മുടെ സ്കിൻ എങ്ങനെ കെയർ ചെയ്യണം എന്നുള്ള വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ജസ്റ്റ് പോയിട്ടൊന്ന് വാച്ച് ചെയ്ത് നോക്കുക. ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും എല്ലാ സാധനങ്ങളും ഇല്ലാത്തവരുണ്ടാവും, പക്ഷേ എല്ലാവരുടെ വീട്ടിലും കാണുന്ന ചില സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു മൺസൂൺ സീസണിൽ എങ്ങനെ സ്കിൻ കെയർ കൊണ്ടുപോകാം എന്നുള്ള വീഡിയോ ആയിരുന്നു അന്ന് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാണാത്തവർ മസ്റ്റായിട്ടൊന്ന് പോയി കണ്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് നോർമൽ സ്കിന്നുകാർക്കുള്ള, സാധാരണ ചർമ്മക്കാർക്കുള്ള ഒരു ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കുക എന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിവിടെ ബ്യൂട്ടി റിലേറ്റഡ് ആൻഡ് സ്കിൻ കെയർ റിലേറ്റഡ് ആയിട്ടും മേക്കപ്പ് റിലേറ്റഡ് വീഡിയോസൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ജസ്റ്റ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കൂടെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ട മൂന്ന് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു മിക്സിംഗ് ബൗൾ എടുത്ത് വയ്ക്കുക. ആ ഒരു ബൗളിലേക്ക് നമുക്ക് വേണ്ടത് മുട്ടയുടെ മഞ്ഞക്കുരുവാണ് വേണ്ടത് കേട്ടോ. സാധാരണ മുട്ടയുടെ വെള്ളയൊക്കെ ഉപയോഗിച്ചിട്ടാണ് കണ്ടിട്ടുള്ളത് അല്ലേ, ഇത് മുട്ടയുടെ മഞ്ഞക്കുരു മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ മുട്ടയിൽ ചെറിയ ഹോൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ആദ്യം തന്നെ മുട്ടയുടെ വെള്ളം അതിൽ നിന്ന് മാറ്റിയതിന് ശേഷം മുട്ട ഒന്ന് പൊട്ടിച്ച് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേനാണ്. നമ്മുടെ വീടുകളിലൊക്കെ നല്ല ശുദ്ധമായ തേനുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന തേനായാലും നോ പ്രോബ്ലം. അപ്പോൾ ആ ഒരു തേൻ നമുക്ക് ഒരു ടീസ്പൂൺ ആണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുഖത്തേക്കും കഴുത്തിലേക്കും എടുക്കുന്ന അളവിനനുസരിച്ച് തേൻ കൂട്ടിക്കൊടുക്കാം. അതേപോലെ തന്നെ ഇതിൽ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് കൂട്ടിക്കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്ര അളവിൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസ് കൂട്ടിക്കൊടുക്കാം. നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള ഒരു സംഭവം തന്നെയാണ് മിൽക്ക് പൗഡർ എന്ന് പറയുന്നത് അല്ലേ. നമ്മൾ മിൽക്ക് പൗഡർ ഉപയോഗിച്ചിട്ട് ചായ ഉണ്ടാക്കാറുണ്ട് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ വീടുകളിൽ എപ്പോഴും മിൽക്ക് പൗഡർ എന്തായാലും ഉണ്ടാവും. അപ്പോൾ മിൽക്ക് പൗഡർ ഇല്ലാത്ത വീടുണ്ടാവില്ല. മിൽക്ക് പൗഡർ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ അളവിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ നമ്മൾ ഒരിക്കലും ആദ്യം തന്നെ മൊത്തത്തിൽ ഇട്ട് കൊടുക്കരുത്. മൊത്തത്തിൽ ഇട്ട് കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ട പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ കുറേശ്ശെയായിട്ട് വേണം മിൽക്ക് പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലൊരു തിക്ക് പേസ്റ്റ് ആക്കി എടുക്കുക. നമ്മുടെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാനായിട്ടുള്ള പാകത്തിനുള്ള ഒരു തിക്ക് പേസ്റ്റ് ആക്കി എടുക്കുക കേട്ടോ. ഇപ്പോൾ തിക്ക് പേസ്റ്റ് ആയിട്ടുണ്ട്, നല്ലപോലെ ഞാൻ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുഖം നല്ലൊരു ഫേസ് വാഷൊക്കെ ഉപയോഗിച്ച് വാഷ് ചെയ്യുക. നല്ലൊരു ഫേസ് വാഷൊക്കെ പരിചയപ്പെടുത്തുന്ന വീഡിയോ ഞാൻ നെക്സ്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പ്രസൻ്റ്ലി നിങ്ങൾ ഏത് ഫേസ് വാഷാണോ യൂസ് ചെയ്യുന്നത് അത് ഉപയോഗിച്ചിട്ട് മുഖം നന്നായിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ മുഖത്തൊക്കെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല തിൻ ലെയറായിട്ട് വേണം അപ്ലൈ ചെയ്യാൻ, ഒട്ടും കട്ടിക്കൊന്നും ഇട്ട് കൊടുക്കണം. കാരണം ഇതൊരു ഒലിക്കുന്ന ഒരു ടൈപ്പ് പാക്ക് ആയതുകൊണ്ട് തന്നെ ഇത് തിൻ ലെയറായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. കുറേ കട്ടിക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് കാര്യമില്ല, കാരണം ഇത് ഇങ്ങനെ അടിയിലേക്ക് ഒലിച്ചിറങ്ങും. അപ്പോൾ അതുകൊണ്ട് വളരെ തിൻ ആയിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇതിങ്ങനെ നമ്മളുടെ മുഖത്തും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക, ഒരു 20 മിനിറ്റ്. ഏത് പാക്കും നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് അത് അബ്സോർബ് ചെയ്യാനുള്ള ടൈം എന്ന് പറയുന്നത് ഒരു 20 മിനിറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു 20 മിനിറ്റ്സ് നമുക്കിത് മുഖത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഡ്രൈ ആയി വരും. വല്ലാതെ ഇത് ഡ്രൈ ആവില്ല, മറ്റുള്ള പാക്കുകൾ പോലെ ഇത് വല്ലാണ്ട് ഡ്രൈ ആയി വരില്ല. നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം കുറച്ചൊന്ന് ഡ്രൈ ആയി വരുന്ന ഒരു ഫീൽ കിട്ടും. ആ ഒരു സമയത്ത് നമ്മളിത് ചെറിയൊരു ചൂടുവെള്ളത്തിൽ വേണം വാഷ് ചെയ്തെടുക്കാനായിട്ട്. വല്ലാണ്ട് ചൂട് കൂട്ടി എടുക്കരുത്, നമുക്ക് അറിയാലോ ചെറു ചൂടുവെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ. ആ ഒരു വെള്ളത്തിൽ നമ്മളിത് മുഖം നന്നായിട്ട് വാഷ് ചെയ്ത് കളയണം. അപ്പോൾ ഞാനിവിടെ മുഖം നല്ലപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ക്യാമറയിൽ എത്രമാത്രം ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് മനസ്സിലാവുന്നില്ല, കാരണം നല്ലപോലെ വ്യത്യാസം വന്നിട്ടുണ്ട്. എനിക്ക് നേരിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, നല്ലൊരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ആദ്യത്തെ മുഖവും ഇപ്പോഴത്തെ മുഖവും വെച്ച് നോക്കുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്. നമ്മളുടെ സ്കിന്ന് നല്ല സോഫ്റ്റൻ ആവാനും നല്ല ടൈറ്റൻ ആവാനും ഒക്കെ ഈ ഒരു എഗ് ഫേസ് പാക്ക് അടിപൊളിയാണ് കേട്ടോ. നല്ല റിസൾട്ടാണ് എനിക്ക് തോന്നിയത്. കാണുമ്പോൾ തന്നെ അറിയാം മുന്നത്തേലും നല്ലൊരു ബ്രൈറ്റ്നസ്സും കൂടെ വന്നിട്ടുണ്ട് മുഖത്തിന്. അപ്പോൾ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പാക്കാണ്. എല്ലാവരും ഈ ഒരു മൺസൂൺ സീസണിൽ ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു പാക്ക് ട്രൈ ചെയ്തിട്ട് റിസൾട്ട് ഈ വീഡിയോൻ്റെ ഇടയിൽ കമൻ്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. എന്നാലാണ് മറ്റുള്ളവർക്കും കൂടെ ഇത് യൂസ്ഫുൾ ആവുള്ളൂ. നിങ്ങളിത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് റിസൾട്ടാണ് തോന്നുന്നത്, നിങ്ങൾക്ക് നല്ല റിസൾട്ടായിട്ട് തോന്നിയില്ല അല്ലെങ്കിൽ നല്ല റിസൾട്ടാണ് തോന്നിയത്, എന്തായാലും ഈ വീഡിയോൻ്റെ ഇടയിൽ കമൻ്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ.
If you have a video, you can see it. If you have brightening tips, skin care tips, and you can see it. Useful videos. Tata, bye bye.